നമ്മൾ വന്നിട്ടുള്ളത് ഒരു റിവ്യൂ ആയിട്ടാണ്. ഇതൊരു റിവ്യൂ ആയിട്ട് കണക്കാക്കേണ്ട, എൻ്റെ ഒരു 7 ദിവസത്തെ ഒരു യൂസർ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് പാനസോണിക്കിന്റെ ഒരു ഹോം തിയേറ്റർ ആണ്. ഇത് പാനസോണിക്കിന്റെ 4.1 ഹോം തിയേറ്റർ ആണ്. അപ്പൊ ഇതിന്റെ മോഡൽ നമ്പർ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പൊ ഞാൻ സെക്കൻഡ് ഹാൻഡ് ആണ് ഇത് മേടിച്ചത്. ഇതിന്റെ ഒരു ഫ്രഷിന് ഏതാണ്ട് ഒരു 8,000 to 9,000 റേറ്റ് വരുന്നുണ്ട്. അപ്പൊ അത്രയും ബഡ്ജറ്റ് കയ്യിലില്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ OLXൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഇത് വെറും 3,500 കിട്ടിയതാണ്. അപ്പോൾ ഇതിനൊരു 2.5 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോ ഞാൻ ഇത് OLXൽ ആഡ് കണ്ട് ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയപ്പോ സാധനം ഫ്രഷ് ആയിരുന്നു അപ്പോഴും. കാരണം അതിന്റെ യൂസർ ഇത് മേടിച്ചപ്പോ തന്നെ ഗൾഫിൽ പോകേണ്ട അവസ്ഥ വന്നു. അപ്പൊ അത് യൂസ് ചെയ്തിട്ടില്ല. ആ ഒരു കാരണത്തിലാണ് ഞാൻ ഈ ഹോം തിയേറ്റർ പർച്ചേസ് ചെയ്തത്. നമുക്ക് സൗണ്ട് വെച്ച് നോക്കിയാൽ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. കാരണം നമ്മൾ ഫുൾ വോളിയത്തിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ സ്പീക്കർ ആയാലും അതുപോലെ തന്നെ സബ് ആയാലും ഒരു തറമ്പല്, അതായത് ഒരു സുഖമില്ലായ്മ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നന്നായി യൂസ്ഡാണോ യൂസ്ഡല്ലായിരുന്നു. അപ്പൊ ഇതാണ് അതിന് യൂസ് ചെയ്തിട്ടില്ല. കാരണം ഫുൾ സൗണ്ടിൽ വെച്ച് നോക്കുമ്പോഴും പക്കാ ക്ലാരിറ്റിയിൽ തന്നെയാണ് നമ്മുടെ ഹോം തിയേറ്റർ ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു കാരണത്തിന് ഞാൻ ഹോം തിയേറ്റർ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്തിട്ട് ഏതാണ്ട് 7 ദിവസമായി. അപ്പൊ ആ 7 ദിവസത്തെ യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഒരു ഇതിന്റെ ഫ്രഷ്, അതായത് ഇതിന്റെ ഒരു പുതിയതിന്റെ വില ഞാൻ പറഞ്ഞല്ലോ 8,000 to 9,000. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിന്റെ അത്ര സൗണ്ട് ഉള്ള വേറൊരു സിസ്റ്റം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം സൗണ്ട് ബാർ നമ്മൾ ഇതിന്റെ ഒപ്പം വെച്ച് കണക്കാക്കരുത്. കാരണം ഇത് 4.1 അപ്പൊ 4.1ന്റെ ഒപ്പം 4.1 വെച്ച് തന്നെ കമ്പയർ ചെയ്യണം. അപ്പൊ ഇതിന്റെ ഒപ്പം കമ്പാരിറ്റീവ് നിൽക്കുന്നത് സോണിയുടെ DAV 540 എന്ന് പറയുന്ന ഒരു ഹോം തിയേറ്റർ ആണ്. അതിന്റെ അടുത്തൊക്കെ ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും പറയാനില്ല. ഇതിന്റെ ഒരു ബാസ് എന്ന് പറയുന്നത് ഡീപ്പ് ബാസ് ആണ്, അതായത് പഞ്ചി ബാസാണ്. അപ്പൊ നമ്മുടെ സോണിയുടെ DA14 540 എന്ന് പറയുന്ന ഹോം തിയേറ്ററിന്റെ ബാസ് ഭയങ്കര കുറവാണ്. അതായത് അതിന്റെ സബ്വൂഫർ നന്നായിട്ട് നല്ല രീതിയിൽ എയർ പുഷ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ എൻക്ലോഷറിന്റെ ഉള്ളിൽ അത് പുറത്തു വരുന്നില്ല. അപ്പോ ആ ഒരു സെറ്റ് നമ്മുടെ കയ്യിൽ കിട്ടാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കമ്പാരിസൺ കൂടി ഞാൻ ചെയ്യുന്നതാണ്. അപ്പോ നമ്മുടെ ഈ ഹോം തിയേറ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ സബ്വൂഫറും കൂടിയാണ്. കാരണം 40 വാട്ട്സ് എന്ന് പറയുന്നത് 40 വാട്ട്സ് നമ്മുടെ മദർ ബോർഡ് നമ്മുടെ സബ്വൂഫറിലേക്ക് കൊടുക്കുന്നത്. സബ്വൂഫർ എന്ന് പറയുന്നത് 55 വാട്ട്സ് ആണ്. അപ്പൊ അതിന്റെ ഒരു കാരണം ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സബ്വൂഫർ നമുക്ക് ഈ സ്പീക്കർ പാക്കേജിന്റെ ഒപ്പം കിട്ടുന്നത്. നമുക്ക് ഇതിന്റെ കൺട്രോൾസും കണക്ടിവിറ്റിയിലേക്ക് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സബ്വൂഫറിന്റെ മോൾ ഭാഗത്തായിട്ടാണ് ഇതിന്റെ കൺട്രോൾസ് വരുന്നത്. ഇത് ഫുള്ളും ടച്ച് കൺട്രോൾസ് ആണ്. അതായത് നമ്മൾ മോഡ്, പോഴ്സ്, അതുപോലെ തന്നെ പ്രീവ്യൂ, നെക്സ്റ്റ് ഓരോ ഓപ്ഷൻസ് ആണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സെറ്റ് ഓൺ ആക്കുമ്പോൾ സ്റ്റാൻഡ് ബൈ ബോർഡിലാവും. അപ്പൊ നമുക്ക് സ്റ്റാൻഡ് ബൈ മോഡിൽ വരുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺ ആവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് റിമോട്ടിൽ സ്റ്റാൻഡ് ബൈ മോഡ് റിലീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു വോളിയം കൺട്രോൾ വരുന്നത്. ഇവിടെ വോളിയം, അപ്പൊ നമുക്ക് ഫസ്റ്റ് മോഡ് അമർത്തി കഴിഞ്ഞാൽ വോളിയം വരും. പിന്നെ മോഡ് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാസ് വരും. ഇതിപ്പോ ബാസായി, ഇപ്പൊ ട്രിബിള്, ഇപ്പൊ വോളിയം. പിന്നെ നമുക്ക് ഇങ്ങനെ ഡിസ്ക് തിരിച്ചാൽ മതി. അപ്പൊ നമ്മുടെ റോട്ടറി എൻകൗണ്ടർ കാരണം നല്ല രീതിയിൽ സൗണ്ട് തരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സൗണ്ട് സിസ്റ്റം കണക്ടിവിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ കണക്ടിവിറ്റിയിലേക്ക് പോകാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് USB പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ബ്ലൂടൂത്ത്, പിന്നെ ഓക്സ്. ഇതൊരു 3 കണക്ടിവിറ്റിയിലാണ് നമ്മുടെ ഈ ഹോം തിയേറ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു 8,000 എന്നുള്ള ബഡ്ജറ്റിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഓപ്ഷൻസ്, ഒരു FM അല്ലെങ്കിൽ ഒരു HDMI നമുക്ക് പ്രതീക്ഷിക്കായിരുന്നു. പക്ഷെ ഈ സെറ്റ് അവരുടെ കമ്പനി മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട് 2016ലാണ്. 2016 HDMI കൊടുക്കുന്ന സെറ്റുകളുണ്ട്. സോണിയുടെ മറ്റേ സൗണ്ട് ബാർ ഒക്കെ 2016 ഇറങ്ങിയാൽ അതിൽ HDMI പോർട്ട് ഉണ്ട്. പക്ഷെ ഈ പ്രൈസ് റേഞ്ചിൽ HDMI പോർട്ട് കൊടുക്കായിരുന്നു, നല്ലൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ സെറ്റിന് HDMI പോർട്ട് ഒന്നുമില്ല. ഇനി നമുക്ക് ഇതിന്റെ ലുക്ക് അറൗണ്ട്, അതായത് ഇതിന്റെ ബാക്ക് സൈഡ് വേറെ കണക്ടിവിറ്റി അങ്ങനെ എന്തെങ്കിലും നോക്കാം. ഇതാണ് നമ്മുടെ ഈ ഹോം തിയേറ്ററിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് കുറച്ച് പോർട്സ് കാണാം. ഈ ചുവപ്പും വെള്ളയും, അതായത് ഈ RCA സോക്കറ്റ്സ് ഫുള്ള് നമ്മുടെ സ്പീക്കറിൻ്റെതാണ്. പിന്നെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഓക്സ് ഇൻപുട്ട് അവർ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു പവർ ഓഫ് സ്വിച്ച് കാണാം. പിന്നെ ഇവിടെ നമുക്കൊരു കവറിങ് കാണാം. ഈ കവറിങ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ മദർ ബോർഡ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഹീറ്റ് സിങ്ക് ആയിട്ട് ഈ ഹോം തിയേറ്റർ അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ സാധനം ഇല്ലെങ്കിൽ ആ ഹീറ്റ് സിങ്കിന്റെ 2 സ്ക്രൂ, അതായത് ഈ ഒരു സ്ക്രൂവും ഇത് നല്ലതായിട്ട് ഹീറ്റ് ചെയ്തിരിക്കുക. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഹോം തിയേറ്ററിന്റെ ബാക്കിൽ കൈ വെക്കാൻ വെച്ചാൽ പൊള്ളാണ്ടിരിക്കാനായിട്ട് അവർ നൽകിയിട്ടുള്ളൊരു സേഫ്റ്റി ഒരു കവറിങ് ആണത്. പിന്നെ ഇവിടെ ആയിട്ട് നമുക്ക് പാനസോണിക്കിന്റെ ഒരു മോഡൽ നമ്പർ പിന്നെ കുറച്ച് സ്പെസിഫിക്കേഷൻസും കാണാം.
ഇവിടെ അവർ പറഞ്ഞേക്കുന്നത് ഒരു 4.0 ആണ്, പിന്നെ മൾട്ടി സ്പീക്കേഴ്സ് ആണ്, അങ്ങനെ ചെറിയൊരു ഇൻഫർമേഷൻ മാത്രം നൽകിയിട്ടുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ബാക്ക് സൈഡ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വോൾ മൗണ്ടിങ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ വോൾ മൗണ്ടിങ് ഓപ്ഷൻ. നമുക്ക് സുഖമായിട്ട് എവിടെയെങ്കിലും വോൾ മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസത്തിൽ മൂവി എഫക്റ്റ് ഒക്കെ കിട്ടുന്ന ഒരു ഹോം തിയേറ്ററാണ് നമ്മുടെ പാനസോണിക്കിൻ്റെ. ഗൈസ്, അപ്പോൾ നമ്മുടെ സെറ്റ് ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ ഹോം തിയേറ്റർ കാണാം. അപ്പോൾ ഇതിൻ്റെ Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And we'll go through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go through the wastelands, through the highways. And നമ്മുടെ ഈ പാനസോണിക് ഹോം തിയേറ്ററിൻ്റെ ഒരു റിമോട്ടായിരിക്കും. വളരെ ബേസിക് സെറ്റ് കൊടുത്തിട്ടുള്ളൊരു റിമോട്ടാണ്. അപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് മോഡ്, പിന്നെ ഓപ്സ്, പിന്നെ ബ്ലൂടൂത്ത്, ഈ 3 ഓപ്ഷൻ നമുക്ക് നമുക്ക് എന്തായാലും ഇതൊന്ന് ടേൺ ഓൺ ചെയ്യാം. echoing around these walls, fighting to create a song. അപ്പോൾ നമ്മുടെ ഈ ഹോം തിയേറ്റർ നമ്മുടെ ബ്ലൂടൂത്ത് ആയിട്ട് പെയർ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ നോൺ കോപ്പിറൈറ്റ് സോങ് പ്ലേ ചെയ്യാം. നമ്മുടെ സോങ് പ്ലേ ആവുന്നുണ്ട്. ഗൈസ്, അപ്പോൾ 2021 നമുക്ക് ഈ ഹോം തിയേറ്റർ മേടിക്കണമെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 2021 നമുക്കിതൊരു സെക്കൻഡ്സ്, അതായത് 2017-ലെയോ 2016-ലെയോ ഹോം തിയേറ്റർ കിട്ടുകയെന്ന് വെച്ചാൽ ഒരു 5000-ന് താഴെ നമുക്കത് കിട്ടുകയെന്ന് വെച്ചാൽ അത് ഉറപ്പായിട്ടും വാല്യൂ ഫോർ മണിയാണ്. കാരണം എങ്ങനെ ഇട്ട് പൊളിച്ചു വെച്ചാലും ഇതിൻ്റെ സബ് വൂഫറിന് മാത്രമേ ഒരു ചെറിയൊരു ഡിസ്ട്രിക്ഷൻ വരുള്ളൂ. അത് നമുക്ക് ഏതെങ്കിലും കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 30-40 രൂപ കൊണ്ട് സബ് വൂഫറിൻ്റെ കോയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാറുന്നതാണ്. പിന്നെ ഫ്രഷ്, അതായത് പുതിയൊരു സെറ്റിൻ്റെ പെർഫോമൻസ് തന്നെയാണ് ഇതിന് ഇപ്പോഴും. അപ്പോൾ എനിക്ക് കിട്ടിയ ഹോം തിയേറ്ററിൽ അധികം ആൾ യൂസ് ചെയ്യാത്ത കാരണം വലിയ കുഴപ്പമില്ല. പിന്നെ ഈ 2021 ഇത് ഫ്രഷ് എടുക്കേണ്ട കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു സാധാരണ ആളാണ്, നിങ്ങൾക്ക് ഡോൾബി ഇതൊന്നും വേണ്ട. നിങ്ങൾക്ക് സാധാരണ ഒരു ടി-വിന്ന് ഓക്സ് വഴി കണക്ട് ചെയ്യണം, പിന്നെ മൊബൈലിൽ നിന്ന് ബ്ലൂടൂത്ത് വഴി പാട്ട് വയ്ക്കണം. അങ്ങനെയുള്ള ഒരാളാണ്, ഒരു നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഹോം തിയേറ്റർ വേണം, നിങ്ങൾക്ക് ധൈര്യമായിട്ടും ഈ ഒരു ഹോം തിയേറ്റർ ചൂസ് ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങൾക്ക് ഒരു ഡോൾബി വേണം, അല്ലെങ്കിൽ ഒരു ഒപ്റ്റിക്കൽ ഇൻപുട്ട് വേണം എന്നുള്ളവരൊക്കെ നമുക്കൊരു വേറൊരു ഹോം തിയേറ്റർ, അതായത് നമുക്കൊരു സൗണ്ട് ബാർ സിസ്റ്റം, ബോട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഹോം തിയേറ്റർ മേടിക്കുന്നത് നല്ലത്. കാരണം ഇതിൽ ഡോൾബി സപ്പോർട്ട് ചെയ്യില്ല, പിന്നെ ഒപ്റ്റിക്കൽ ഇൻപുട്ട് ഇല്ല, HDMI അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് 2021 ഇത് മേടിക്കണോ ഞാൻ പറഞ്ഞത്. ഗൈസ്, ഞാൻ സബ് വൂഫറിൻ്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മുടെ സബ് വൂഫർ 55 വാട്ട്സ്, അതുപോലെ തന്നെ ആംപ്ലിഫയർ 40 വാട്ട്സ് കൊടുക്കുന്നുള്ളൂ. അത് വേറെ ഒന്നല്ല, നമ്മൾ ഫുൾ വാട്ട്സ്, 55 വാട്ട്സ് ഫുള്ള് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ് വേഗം ബേൺ ആയി പോവും. പിന്നെ അതുപോലെ തന്നെ ഫുൾ സൗണ്ടിൽ അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് കിട്ടില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി വാട്ട്സ് കുറച്ച് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളൊരു പുതിയ ആളാണെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.